buddies, Sasa Entertainments in the YouTube channel. We will do an unboxing video. We will unbox this token. This token unbox is working in the video. Buddies, we will do a bullet and soft bullet. We will do a detailed token. This soft and soft the glass like what ഇവിടെ ഒരു പ്ലാസ്റ്റിക് ആണ് ഈ ഭാഗമെല്ലാം ഒരു റബ്ബറാണ് ഇവിടെ നമുക്ക് തോക്ക് നോക്കാം ഇത് ക്യാപ്റ്റൻ അമേരിക്കയുടെ തോക്കാണ് ഇത് എഴുതിയിട്ടുണ്ട് ഇത് നല്ല കളറുമാണ് നമുക്ക് പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ആണ് ഈ സ്വിച്ച് നോക്കുമ്പോൾ നമുക്കിത് ഊരിയെടുക്കാം നമുക്ക് ഇതിനകത്ത് ഈ ബുള്ളറ്റാണ് വിൽക്കാനുള്ളത് മാക്സിമം 2 എണ്ണേ വയ്ക്കാവുള്ളൂ നമുക്ക് ഇങ്ങനെ കയറ്റുക ഇങ്ങനെയാണ് ലോഡ് ചെയ്യുന്നത് നമ്മൾ ഷൂട്ട് ചെയ്യുക പിന്നീട് നമുക്ക് ആ സോഫ്റ്റ് ബുള്ളറ്റ് ഇട്ട് വെടി വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഊരി വെച്ചിട്ട് ഇങ്ങനെ റീലോഡ് ചെയ്യണം എന്നിട്ട് ഇതെടുത്ത് ഇവിടെ വയ്ക്കുക എന്നിട്ട് ഷൂട്ട് ചെയ്യുക നമുക്കിതിൻ്റെ വെടിവെക്കുന്ന വീഡിയോ കാണാം like ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ബൈ